ഹായ് എല്ലാവർക്കും മലയാളി കപ്പിൾസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് പുതിയൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്ന് ഞാൻ അൺബോക്സ് ചെയ്യാൻ പോകുമ്പോൾ എൻ്റെ സപ്പോർട്ടിനായിട്ട് കല്ലൂസ് അടുത്തുണ്ട്, വാവാച്ചി അടുത്തുണ്ട്. വാവാച്ചിക്കുള്ള സാധനമാണ് വന്നിട്ടുള്ളത്, അതായത് ഒരു തൊട്ടിലാണ് വാങ്ങിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ തൊട്ടിൽ നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇത് നമുക്ക് എവിടെ വേണേലും കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിൽ ഒരെണ്ണം വേണമെന്ന് കരുതി വാങ്ങിച്ചാണ്. അല്ലെങ്കിൽ കല്ലൂസിൻ്റെ തന്നെ സ്പ്രിങ്ങും കാര്യങ്ങളും ഒക്കെ ഇരിപ്പുണ്ട്. പക്ഷേ ഒരു വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലോട്ട് പോകുമ്പോൾ അവിടെ ചെന്നിട്ട് നമുക്ക് തൊട്ടിൽ കെട്ടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈസിലി എല്ലായിടത്തും കൊണ്ടുപോകാൻ പറ്റുന്ന ടൈപ്പ് ഒരു തൊട്ടിലാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഇതതിൻ്റെ മെറ്റൽ സപ്പോർട്ടറാണ്. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ കൂടെ ഒരു ബെഡ് സെറ്റ് വരുന്നുണ്ട്. അപ്പം കല്ലൂസിൻ്റെ അത്ര നീളമുള്ളൊരു മെറ്റൽ സപ്പോർട്ടറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ എനിക്ക് ആ ബെഡ് എത്രത്തോളം ഇഷ്ടപ്പെട്ടെന്ന് എൻ്റെ മുഖം കാണുമ്പോൾ തന്നെ അറിയാം. അത്രയും സന്തോഷമുണ്ട്. അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ നോക്കി, ആദ്യം തന്നെ ഞാൻ അവിടെ നോക്കുന്നത് അതിൻ്റെ കൂടെ വന്നിട്ടുള്ളൊരു മൊസ്കിറ്റോ നെറ്റാണ്. മൊസ്കിറ്റോ നെറ്റിൻ്റെ ഒരു സൈഡിൽ നമുക്ക് ടൈറ്റൻ ചെയ്യാവുന്ന തരത്തിലുള്ള ടൈയും, അതായത് ത്രെഡിൻ്റെ ടൈയും, മറ്റേ സൈഡിലാണെങ്കിൽ സിപ്പ് ലോക്കുമാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഒരു സൈഡിൽ നമുക്ക് ഈസിലി സിപ്പ് ചെയ്തിടാം, മറ്റേ സൈഡ് എന്ന് പറയുന്നത് നമുക്ക് വലയൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഷോർട്ടാക്കി നമുക്കിങ്ങനെ കുട പോലെ കിടക്കില്ലേ, അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന തരത്തിൽ 2 ത്രെഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മൊസ്കിറ്റോ നെറ്റാണ് വന്നത്. നല്ല ലെങ്തിയാണ്. അതേപോലെ തന്നെ പിന്നെ വരുന്നത് നമ്മുടെ ബെഡാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ആ ബെഡ്. നടുക്കൊരു റിങ് വെച്ചിട്ട് അവരത് ടൈറ്റൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നടുക്കൊരു ബെഡ്. നമ്മളിപ്പോൾ കുഞ്ഞിന് സത്യം പറഞ്ഞപ്പോൾ 3 ബെഡായി. നമുക്കൊരു മൊസ്കിറ്റോ ബെഡുണ്ട്, പിന്നെ ഒരു ക്യാരി ബെഡുണ്ട്, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ തൊട്ടിലും ദേണ്ട ഒരു ബെഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ബെഡ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ബെഡാണ്. പോളിക്കോട്ടൺ മെറ്റീരിയലാണ് ഇത് വരുന്നത്. നല്ല ഹൈറ്റ് ഉള്ളതാണ്. അതുപോലെ കല്ലൂസിനെ അടുത്ത് വെച്ചിട്ട് ഞാൻ ഹൈറ്റ് നോക്കാൻ നോക്കിയതാണ്. പക്ഷേ അവൾ അപ്പോഴത്തേക്ക് ഓടിപ്പോയി. ഇനി അതിൻ്റെ കൂടെ വരുന്നത് ഈ സ്പ്രിങ് എന്താ നോക്കാം. ഇത് നമ്മൾ കല്ലൂസിന് വേണ്ടിയിട്ട് തൊട്ടിൽ കെട്ടാൻ നേരം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അന്നേരം പറഞ്ഞു ഇതിൻ്റെ ആവശ്യമില്ല, ഇത് ഓൾറെഡി നമ്മുടെ വീട്ടിലിരിപ്പുണ്ടെന്ന്. പക്ഷേ ഇത് സെറ്റായിട്ട് വരുന്നത്, നമുക്ക് സെപ്പറേറ്റ് വാങ്ങിക്കാൻ പറ്റുന്നതല്ല. അപ്പോൾ ഇത് സെറ്റായിട്ട് വരുന്നതാണ്. പിന്നെ ഇത് അന്ന് കല്ലൂന് വാങ്ങിച്ചപ്പോൾ ഈ സ്പ്രിങ്ങിന് മാത്രം തന്നെ എനിക്ക് 1000 രൂപയോളം അടുത്തായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ചേട്ടനാണ് വാങ്ങിച്ചത്. പിന്നെ ഇത് മൊത്തത്തിലുള്ള സെറ്റിന് 1500 രൂപയൊക്കെ വരുന്നുള്ളൂ. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇത് നല്ല ലാഭമാണ്. 1500, 1600 ആ റേഞ്ചിൽ വരും. ഇത് കണ്ടോ, ഇത് നമുക്കൊരു ജനലയിൽ കൊണ്ടുപോയി ഹാങ് ചെയ്യാം. അവിടെ 2 ക്ലിപ്പുണ്ട്, അതേ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തൊട്ട് കൊടുത്താൽ മതി. തൊട്ട് കൊടുക്കാല്ല മീൻസ് അവിടോട്ട് അങ്ങ് ഫിറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അല്ലാതെ വേറെ പ്രത്യേകിച്ച് സ്ക്രൂ ഇട്ട് മുറുക്കുക അങ്ങനെയുള്ള പണികളൊന്നുമില്ല. ആർക്ക് വേണേലും ഇങ്ങനെ വേണേലും പെട്ടെന്ന് വയ്ക്കാം. പിന്നെ അതേപോലെ തന്നെ 2 ഹാങ്ങിങ് ചെയ്യാനുള്ള 2 ഹുക്കുണ്ട്. അപ്പോൾ ട്വിൻസൊക്കെ ആണെങ്കിൽ 2 തൊട്ടിൽ കെട്ടാമെന്ന് ഒരു പ്രശ്നവുമില്ല. അങ്ങനെയല്ല കേട്ടോ, നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് അതുപോലെ ഭിത്തിയിൽ നിന്ന് ഇച്ചിരി അകന്ന് വേണം, അങ്ങനെയൊക്കെ നോക്കി നമുക്ക് അവിടെ കൊണ്ടുപോയി തൊട്ടിലിൻ്റെ ആ സ്പ്രിങ് കൊണ്ടുപോയി കണക്ട് ചെയ്യുക. അതിനുശേഷം ഈ നമ്മുടെ തൊട്ടിൽ കൊണ്ടുപോയിട്ട് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ. ഇതിനകത്ത് വളരെ സിമ്പിളാണ്. സ്ക്രൂവോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ഇപ്പം നമ്മൾ കടയിൽ പോയിട്ടൊരു റോപ്പും ഇതുപോലൊരു സ്പ്രിങ്ങും വാങ്ങിച്ചിട്ട് കയ്യിൽ കൊണ്ട് നമ്മൾ സാധാരണ അങ്ങനെയല്ലേ തൊട്ടിൽ കിട്ടുന്നത്. കല്ലൂസിന് അങ്ങനെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ വെച്ചപ്പോൾ തന്നെ 1000 രൂപയായി. അപ്പോൾ പിന്നെ ഒരു 500 രൂപ 600 രൂപയും കൂടെ എക്സ്ട്രാ കൊടുത്തതാണ്ട് ഇതുപോലെ നല്ല ക്വാളിറ്റി സാധനം കിട്ടുമ്പോൾ ഇതല്ലേ ലാഭം. അപ്പോൾ പിന്നെ ഞാൻ ഇതിൻ്റെ മൊസ്കിറ്റോ നെറ്റ് അറേഞ്ച് ചെയ്യാണ്. അതിന് ആ സ്പ്രിങ്ങിൽ നിന്ന് അതൊന്ന് ഊരിയിട്ട് ജസ്റ്റ് നമ്മുടെ സിപ്പ് വരുന്ന ഭാഗം താഴോട്ട് നിൽക്കണം, പിന്നെ ത്രെഡ് വരുന്ന ഭാഗം മുകളിൽ നിൽക്കണം. ആ ഒരു രീതിയിൽ ജസ്റ്റ് ഒന്ന് ഇട്ടതിന് ശേഷം നമുക്ക് മേളിലും ടൈറ്റൻ ചെയ്യാം, താഴെ സിപ്പ് ഇടാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ സാധാരണ ഇപ്പോൾ കുഞ്ഞിനെ രാത്രിയിൽ അങ്ങനെ കിടത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, രാത്രി സിപ്പ് ഇടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. കാരണം ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞിനെ ഫീഡ് ചെയ്യാൻ നമ്മൾ എടുക്കണമല്ലോ. അപ്പം സിപ്പ് ഊരിയും എടുക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ തുറന്നിട്ടാലും കുഴപ്പമൊന്നുമില്ല. കൊതുകൊന്നും അധികം ഉണ്ടെങ്കിൽ ഇട്ട് സൂക്ഷിക്കുക. ഞാൻ ഇവിടെ കൊതുകില്ലാത്ത സിറ്റുവേഷൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം മേളിൽ ഇതാണ്ട് ഇങ്ങനെ ഒന്ന് ടൈറ്റൻ ചെയ്തിട്ടാൽ മതി. ആ വള്ളി ഞാൻ ചുമ്മാ അങ്ങോട്ടൊന്ന് ഹാങ് ചെയ്തിട്ടാണ് കേട്ടോ. നമുക്കത് ടൈറ്റൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇതാണ്ട് ഇങ്ങനെ നല്ല രസമായിട്ട് അതവിടെ കിടക്കും. അതേപോലെ ഇതിൻ്റെ പറഞ്ഞല്ലോ മെറ്റീരിയൽ പോളിക്കോട്ടൺ ആണ്. പിന്നെ ഇത് വാഷബിളാണ്, മെഷീൻ വാഷബിളാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ വാവയെ ഒന്ന് കിടത്തി നോക്കി, അവളിന് ഭയങ്കര കംഫർട്ടബിളായിരുന്നു. അതിനകത്ത് കഴിയുമ്പം അവൻ്റെ മെത്ത പോലെ തന്നെ ആയല്ലോ. കല്ലൂസിനാന്നേലും കണ്ടപ്പോൾ മുതൽ അവൾക്ക് അതിനകത്ത് കയറി ഒന്ന് ആടിയെ കൊള്ളാമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നീട് ഞങ്ങളെ കൊണ്ട് അതിൽ ഇരുത്തി ആടിപ്പിച്ചു. പക്ഷേ അവൾ ഇച്ചിരി വലുതായി പോയെന്ന് തോന്നുന്നു. കാരണം അതിനകത്ത് കയറി ഇരുന്നിട്ട് അവൾക്കങ്ങ് ഭയങ്കര പേടിയായിരുന്നു കിടക്കാനൊക്കെ. പിന്നെ എന്തായാലും അവളുടെ ആഗ്രഹത്തിന് അവളെ ഇട്ടെന്ന് അഴിച്ചു. ഏകദേശം 15 കിലോ വരെ അത് താങ്ങുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ടായിരിക്കാം കല്ലൂസിരുന്നിട്ടും ഒന്നും പറ്റിയില്ല.
അപ്പം എനിക്ക് തോന്നുന്നു അവളെയും കൂടി ഇരുത്തി നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്, മെറ്റലാണേലും എല്ലാം അടിപൊളിയാണ്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം, താല്പര്യമുള്ളവർ വാങ്ങിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.